ഉമ്മൻചാണ്ടി സാറിനെ അനുകരിക്കണം എന്നൊരിക്കലും അടുത്ത തലമുറയോട് പറയാൻ പറ്റത്തില്ല. അത് നടക്കാത്തൊരു കാര്യമാണ്. ആത്മീയ നേതാക്കൾക്ക് പോലും ഈഗോ ഉള്ള ഭാഗത്താണ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. ഈഗോ ഇല്ലാത്ത ഒരു മനുഷ്യൻ താനെന്ന ഭാവം ഒരു നിമിഷം പോലും പ്രതിഫലിക്കാറില്ല. ജനങ്ങളോട്, മുന്നിലിരുന്ന ജനങ്ങളോട് അവരുടെ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ അവരുടെ കണ്ണീരൊപ്പാൻ പരമാവധി ശ്രമിച്ചിട്ടുള്ളൊരു നല്ല മനുഷ്യൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം കർക്കശക്കാരൻ തന്നെയായിരുന്നു. തൻ്റെ പാർട്ടിയുടെയും താൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെയും മുന്നണിയുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് കടുത്ത നിലപാടും അദ്ദേഹം എടുക്കും. പക്ഷേ ആ നിലപാട് മുഖത്ത് പ്രതിഫലിച്ചില്ലെങ്കിലും, വാക്കുകളിൽ പ്രതിഫലിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകും. കടുത്ത ചില തീരുമാനങ്ങൾ എടുത്താൽ അതിൽ നിന്ന് ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ മാറ്റുക എന്ന് പറയുന്ന പ്രയാസമാണ്. എങ്കിലും മുന്നിലിരുന്ന് കരയുന്നവരുടെ കണ്ണുനീര് കണ്ടു എന്നുള്ളതാണ് അദ്ദേഹത്തെ ഒരു മഹാത്ഭുതമാക്കി മാറ്റുന്നത്. ഇപ്പം നടക്കുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹം ശ്രമിക്കും. ഞാൻ ഇദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തിരുവനന്തപുരത്തും താമസിക്കുന്നു. അന്നേ അദ്ദേഹം വിവാഹിതനായി വന്ന് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ബാബാചേച്ചിയുമായിട്ട് വെഴുതക്കാട് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് അദ്ദേഹം ഒരു സഹോദരനും ഒരു ഭാര്യയും താമസിക്കുന്നൊരു സ്നേഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് വളരെ ചെറുപ്പത്തിൽ, ഈ ചിത്രങ്ങളിലെ കാണുന്നതിനേക്കാൾ ചെറുപ്പമായ ഉമ്മൻചാണ്ടി സാർ ഇങ്ങനെ വളരെ വേഗത്തിൽ നടന്നു പോകും. അദ്ദേഹം അന്ന് കാറൊന്നുമില്ല. നടക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിയമസഭയിൽ നടത്ത മത്സരത്തിൽ ഒന്നാമതെത്തിയിട്ടുണ്ട്. കാരണം എനിക്കതിൽ അത്ഭുതമില്ല. കാരണം അന്ന് കാലത്ത് അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് വളരെ വേഗത്തിൽ നടന്നിങ്ങനെ പോകും പാർട്ടി പ്രവർത്തനമായിട്ട്. എല്ലാ ദിവസവും രാവിലെ കാണുന്ന കാഴ്ച അതിരാവിലെ ഇദ്ദേഹം എഴുന്നേറ്റ് റെഡിയായി നടന്നു പോവുകയാണ്. അപ്പോൾ ഉടുപ്പിൻ്റെ ബട്ടൺസൊക്കെ മാറിക്കിടക്കും, ഉടുപ്പ് കീറിയിരിക്കും. ഇതൊക്കെ അത് ഒന്നും പ്രശ്നമല്ല. രാവിലെ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആ ഒരു വ്യക്തിയാണ് നമ്മുടെ മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കണം. അന്ന് മുതൽ കണ്ടും ചിരിച്ചും കുശലം ചോദിച്ചും അദ്ദേഹം എന്നോട് ഗേറ്റിൻ്റെ അവിടെ പോയി നോക്കി നിൽക്കും. കാരണം കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവാണ് നടന്നു പോകുന്നത് എന്ന് പറയുമ്പോൾ അറിയാൻ വേണ്ടി ഒന്ന് പോയി നിൽക്കും. അപ്പോൾ അച്ഛനുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറി വരും, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മളൊരു കുശലം പറഞ്ഞിട്ടേ പോകുള്ളൂ. ആ കൊച്ചു പയ്യനായിരിക്കുന്ന എന്നോട് പോലും ഒരു കുശലം പറഞ്ഞിട്ടേ പോകുള്ളായിരുന്നു. അപ്പോൾ അത്തരമൊരു മനോഭാവം അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴൊക്കെ, മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴൊക്കെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ എന്നുള്ള കാര്യം ഒരു ശ്രമം നടത്തും. ചിലപ്പോൾ നടന്നില്ല എന്നിരിക്കും. അദ്ദേഹത്തെ പറ്റി ചില തമാശകളുണ്ട്. നമ്മളിപ്പം ദുഃഖകരമായ അന്തരീക്ഷത്തിൽ ആണ് സംസാരിക്കുന്നതിന്, ഉമ്മൻചാണ്ടി സാറിനെ പറ്റി ഒരുപാട് തമാശകളുണ്ട്. കാരണം നടന്ന കാര്യങ്ങളാണ്. ഒരിക്കൊരാൾ എന്ന് പറഞ്ഞു, എനിക്കെൻ്റെ അമേരിക്കയിൽ മോളെ കാണാൻ വേണ്ടി അമേരിക്കയിൽ പോകണം, ഒരു കത്ത് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കാന്ന് ചോദിച്ചപ്പം അമേരിക്കൻ കൗൺസിലേറ്റ് തരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആർക്കാ കത്ത് തരണ്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എന്നാൽ പ്രസിഡന്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുന്ന അദ്ദേഹം ഒരു കത്ത് എഴുതി, പ്രിയപ്പെട്ട ബുഷ്, ഈ കത്തുമായി വരുന്ന മാത്തുക്കുട്ടി ചേട്ടൻ എൻ്റെ പാർട്ടിക്കാരനും നാട്ടുകാരനുമാണ്, അദ്ദേഹത്തിന് ഒരു അമേരിക്കൻ വിസ അനുവദിച്ചു കൊടുക്കണം എന്ന്. അപ്പം ആ വന്ന ആളിനെ സംബന്ധിച്ച് അദ്ദേഹം സംതൃപ്തനായി. കിട്ടിയാൽ കിട്ടട്ടെ, ഈ കത്ത് കണ്ട് കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ളതാണ്. എൻ്റെ മണ്ഡലത്തിൽ വൈദ്യുതി ഇല്ലാത്തൊരു മേഖലയിലേക്ക് 2004 ഞാൻ വൈദ്യുതി ഉണ്ട്, MLA ഫണ്ട് ഉപയോഗിച്ചാണ് കൊണ്ടുപോകുന്നത്. ഇത് കഴിഞ്ഞ ശേഷം വൈദ്യുതി കിട്ടി, എല്ലാവരും സന്തോഷമായി. ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു നോട്ടീസ് വരും. 2011 സ്ഥിരമായി വനംവകുപ്പിൽ നിന്നൊരു നോട്ടീസ് വരും, 35 ലക്ഷം രൂപ ഗണേഷ് കുമാർ അടയ്ക്കണമെന്ന് എനിക്ക് നോട്ടീസ് വരിക. കാരണം ഞാനാണ് ഇതിൻ്റെ അപേക്ഷകൻ, ഈ ലൈൻ വലിച്ചതിൻ്റെ MLA ഫണ്ടാണ് ഉപയോഗിച്ചത്. ഒടുവിൽ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. കണ്ടപ്പം പറഞ്ഞു, ആ നോക്കട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ചു, ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരായിട്ടൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ പൈസ അടയ്ക്കേണ്ടതില്ല, ഗണേഷ് കുമാറിന് നോട്ടീസ് അയക്കരുത്, പകരം MLA വായിക്കേണ്ടത്, അടയ്ക്കേണ്ടി വന്നാൽ, അടയ്ക്കുന്നില്ല, അടയ്ക്കേണ്ടി വന്നാൽ സർക്കാർ അടയ്ക്കും എന്നൊരു തീരുമാനം എടുക്കണം അദ്ദേഹം. അതിനുശേഷം ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പം ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നടത്തുവാൻ അദ്ദേഹം പരിശ്രമിക്കുമായിരുന്നു. സംസാരിക്കുമ്പോഴൊക്കെ നോക്കും, അടുത്തിരുന്ന് കാര്യം പറയുമ്പോൾ ഇതൊക്കെ ഒരു പേന വെച്ചിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അടുത്തിരുന്ന് പറയുന്ന നേരം കേൾക്കുന്നില്ല നമ്മൾ ചെയ്യും. പക്ഷേ എന്താണ് ആ മനസ്സിൻ്റെ, ആ ബ്രെയിനിൻ്റെ ശക്തി എനിക്ക് മനസ്സിലായിട്ടില്ല. എത്ര ചെവിയാണെന്നറിയാം, ഒരു ഇതെല്ലാം കേൾക്കും. അപ്പുറത്തുള്ള ഒരാൾ വന്ന് പോക്കറ്റിൽ കിടക്കുന്ന ചെറിയ ഡയറി എടുത്തുകൊണ്ട് പോകും, പരിപാടി എഴുതാൻ വേണ്ടി, പരിപാടി എന്ന് പ്രോഗ്രാം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ആളെടുക്കും. ഒരിക്കൽ അദ്ദേഹത്തോടൊപ്പം ഒരു UDFൻ്റെ യാത്രയിൽ പങ്കെടുത്ത് പുതുപ്പള്ളിയിലെത്തി. പുതുപ്പള്ളിയിലെത്തി എല്ലാവരും പ്രസംഗിച്ചു. അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ശൈലിയിലേക്ക് വന്നു. പെട്ടെന്ന് ഒരാളിങ്ങോട്ട് വന്നിട്ട് ഈ മൈക്ക് എടുത്തുകൊണ്ട്, ഭയങ്കര ക്ഷമയം, ഈ മൈക്ക് എടുത്തുകൊണ്ട് പറഞ്ഞു, കുഞ്ഞുകുഞ്ഞിവിടെ പ്രസംഗിക്കണ്ട എന്ന് പറയാം. അപ്പം അത്രത്തോളം ഒന്നും പറയാനില്ല, എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നിട്ട് ഇതെടുത്തുകൊണ്ട് പോവാം. പലപ്പോഴും മദ്യപാനികൾ പോലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒന്ന് ശരീരത്തിലേക്ക് പിടിച്ചാൽ പോലും വളരെ സൗമ്യമായിട്ട് അവരെ സ്നേഹത്തോടെ പറഞ്ഞുവിടും. രാത്രി 2.5 മണിക്ക് വരെ ജനസമ്പർക്ക പരിപാടിയിൽ പച്ചവെള്ളം പോലും കുടിക്കാൻ നിന്നിട്ട് ഈ 2.5 മണിക്ക് വരുന്ന അപേക്ഷയും അദ്ദേഹം ശ്രദ്ധയോടെ കേൾക്കുമായിരിക്കും. ഈ 2.5 മണിക്കും ഒരു മനുഷ്യനാണ്, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അത്രത്തോളം ഒരു മനുഷ്യത്വം അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിനധീനമായി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ
നിറഞ്ഞു നിൽക്കുന്നത് ഒരു സ്നേഹനിധിയായ മനുഷ്യൻ എന്ന നിലയിലാണ്. നിയമസഭാ സമ്മേളനത്തിൽ നമുക്കറിയാം ഏത് ചോദ്യം ഞാൻ കണ്ടിട്ടുള്ള 2001 ഞാനും ശ്രീ സതീശനും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് സഭയിൽ വന്നതാണ്. അന്ന് മുതൽ കാണുന്നൊരു കാര്യമുണ്ട്, പ്രതിപക്ഷം എത്ര ശക്തമായി ആരോപണങ്ങൾ ഉന്നയിച്ച് വരുമ്പോഴും അത് എന്നെയല്ല എന്നുള്ള മട്ടിൽ അദ്ദേഹം ആദ്യമായിരിക്കും. ഒടുവിൽ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കും, അദ്ദേഹം വളരെ കുറച്ച് സംസാരിച്ച് അവസാനം ഒരു ഫോട്ടോഷാറ്റ് പേപ്പർ എടുക്കും. ഇതിനകത്ത് എല്ലാം ഉണ്ട്, പ്രതിപക്ഷത്തിനുള്ള എല്ലാ മറുപടിയും ആ ഒരു പേപ്പറിൽ, ആ പേപ്പർ പ്രസൻറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുമായിരുന്നു. വളരെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് കേരള നിയമസഭയിൽ കൃത്യമായി ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരുന്ന ഒരു നിയമസഭാ സാമാജികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ദുഃഖമുണ്ടാക്കുന്നതാണ്. അവർക്കൊരു വേണ്ടപ്പെട്ട ആളെ, ഏത് കാര്യത്തിന് സമീപിക്കാൻ പറ്റിയ ആളെ നഷ്ടപ്പെട്ടു എന്ന വികാരം ജനിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അദ്ദേഹത്തിനോടുള്ള കുടുംബത്തോടുള്ള അനുശോചനം അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടുള്ള ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.